മഞ്ചേശ്വരം നിവാസികളുടെ സ്വപ്ന പദ്ധതിയായ മീൻപിടുത്ത തുറമുഖം ഉദ്ഘാടനത്തിനൊരുങ്ങി. സർക്കാരിന്റെ 100-ദിന പദ്ധതികളുടെ ഭാഗമായി ഒക്ടോബർ 1-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തുറമുഖം നാടിന് സമർപ്പിക്കും. This news brought to you by Tama Furniture World, Bandiyo Upala Krama, the ultimate name in the world of furniture. കേന്ദ്ര മൃഗസംരക്ഷണം മീൻപിടുത്ത വകുപ്പ് മന്ത്രി ഗിരിരാജ് സിംഗ് മുഖ്യാതിഥിയായിരിക്കും. കോവിഡ് കാലമായതിനാൽ വീഡിയോ കോൺഫറൻസിലൂടെയാണ് ഉദ്ഘാടന ചടങ്ങ്. നിർമ്മാണ ജോലികൾ ഭൂരിഭാഗവും പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു. ജില്ലയിലെ 3-ാമത്തെ മീൻപിടുത്ത തുറമുഖമാണ് മഞ്ചേശ്വരത്തേത്. 2014 ഫെബ്രുവരി 20-ന് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് തുറമുഖത്തിന്റെ നിർമ്മാണം ഉദ്ഘാടനം ചെയ്തത്. 48.8 കോടി രൂപയാണ് തുറമുഖ നിർമ്മാണ ചെലവ്. അഴിമുഖപ്പാലം, പുലിമുട്ടിന്റെ നീളം കൂട്ടുന്നത് എന്നിവ കൂടി ഉൾപ്പെടുത്തുമ്പോൾ മൊത്തം ചെലവ് 79.8 കോടി രൂപയാകും. പദ്ധതി ചെലവിന്റെ 75% കേന്ദ്രാവിഷ്കൃത ഫണ്ടും 25% സംസ്ഥാന സർക്കാരുമാണ് വഹിക്കുന്നത്. തുറമുഖം പ്രവർത്തനമാരംഭിക്കുന്നതോടെ 4,000 തൊഴിലാളികൾക്ക് പ്രത്യക്ഷമായി തൊഴിൽ ലഭ്യമാകും. 300 ബോട്ടുകൾക്ക് മീൻ പിടിക്കാനുള്ള സൗകര്യവും ഉണ്ടാകും. കാഞ്ഞങ്ങാട് മുതൽ മംഗളൂരു പനമ്പൂർ വരെയുള്ള തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളാണ് ഇവിടെ മീൻപിടുത്തത്തിനെത്തുന്നത്. പൂനെ ആസ്ഥാനമായുള്ള CWCRS ആണ് സാധ്യതാ പഠനം നടത്തിയത്. ആർബറിന്റെ പ്രപ്പോസൽ ആദ്യമായി 1980 ഡോക്ടർ എ സുബ്ബറാവാണ് ഗവൺമെന്റിലേക്ക് സമീപിച്ചത്. പിന്നീട് വരുന്ന എല്ലാ ഗവൺമെന്റും ഇതിനു വേണ്ടി പ്രയത്നിച്ച് 2008 അഡ്വക്കേറ്റ് CH കുഞ്ഞപ്പു 41 കോടിയുടെ പദ്ധതിയുമായി മുന്നോട്ട് വന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയാണ് അപ്പോൾ ലഭിച്ചത്. തുടർന്ന് വന്ന് പിന്നെ ഈ 1-ാം തീയതി നമ്മുടെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അവരുകൾ ഉദ്ഘാടനം ചെയ്യാനിരിക്കുകയാണ് ഈ ഹാർബർ. തികച്ചും സന്തോഷകരമായ ഒരു നിമിഷമാണിത്. പദ്ധതി പ്രദേശത്ത് ഉപ്പുവെള്ളമായതിനാൽ കുടിവെള്ള സൗകര്യം ഏർപ്പെടുത്തേണ്ടതുണ്ട്. മൂസോടിക്ക് സമീപം കിണർ കുഴിച്ച് വെള്ളമെത്തിക്കാൻ തുറമുഖ വകുപ്പ് ശ്രമം നടത്തിയെങ്കിലും നാട്ടുകാരുടെ എതിർപ്പ് മൂലം സാധ്യമായില്ല. തുടർന്ന് വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് കുടിവെള്ളമെത്തിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കാസർഗോഡ് വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന അഴിമുഖപ്പാലത്തിന്റെ പ്രാരംഭ നടപടികൾ പുരോഗമിക്കുകയാണ്. 16.7 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, KCN.